അച്ചിങ്ങക്കുട്ടനും പീച്ചിങ്ങയും കൂടി കൊച്ചിയിലേക്ക് വിരുന്നുപോയി. കൊച്ചിയിൽ നിന്നും വിമാനത്തിലേറുവാൻ കൊച്ചു വെളുപ്പിനു യാത്രയായി. അച്ചിങ്ങക്കുട്ടനും പീച്ചിങ്ങയും കൂടി കൊച്ചിയിലേക്ക് വിരുന്നുപോയി. കൊച്ചിയിൽ നിന്നും വിമാനത്തിലേറുവാൻ കൊച്ചു വെളുപ്പിനു യാത്രയായി. കൊച്ചടി വെച്ചവർ പാത്തും പതുങ്ങിയും പച്ചാളം ചന്തയിലെത്തിയപ്പോൾ വെണ്ടൂരുത്തിക്കാരൻ വെണ്ടയ്ക്ക പെട്ടെന്ന് തണ്ടുകാട്ടിക്കൊണ്ട് ചാടി വീണു. വെണ്ടയ്ക്കയെ കണ്ടു പാവയ്ക്ക പേടിച്ച് പാളയം കോട്ടയ്ക്ക് വണ്ടി കയറി. കോലത്തും വീട്ടിലെ കോവയ്ക്ക കോപിച്ച് കോവളത്തേക്കങ്ങു നാട് വിട്ടു. ചേനയമ്മാവനും ചെമ്പച്ചനും കൂടി പോലീസിലെത്തി പരാതി നൽകി. വെണ്ടയ്ക്ക റൗഡിയെ കസ്റ്റഡിയിലാക്കുവാൻ മത്തങ്ങ പോലീസ് കൊണ്ടുവന്നു. അതളം പോലുള്ള മത്തങ്ങയെ കണ്ട് വെണ്ടയ്ക്ക തണ്ടൻ വിറച്ചുപോയി. അതളം പോലുള്ള മത്തങ്ങയെ കണ്ട് വെണ്ടയ്ക്ക തണ്ടൻ വിറച്ചുപോയി. പേടിച്ചു മണ്ടിയ വെണ്ടയ്ക്ക പെട്ടെന്ന് കോലത്തെ സാമ്പാറിൽ ചെന്നു ചാടി. അച്ചിങ്ങക്കുട്ടനും പീച്ചിങ്ങയും കൂടി കൊച്ചിയിൽ നിന്നു തിരിച്ചുപോയി. കൊച്ചിയിൽ നിന്നുള്ള ഫ്ലൈറ്റ് അങ്ങ് മിസ്സായി. ഉച്ചയായപ്പോൾ തിരിച്ചുപോയി. അച്ചിങ്ങക്കുട്ടനും പീച്ചിങ്ങയും കൂടി കൊച്ചിയിലേക്ക് വിരുന്നുപോയി. കൊച്ചിയിൽ നിന്നും വിമാനത്തിലേറുവാൻ കൊച്ചു വെളുപ്പിനു യാത്രയായി. അച്ചിങ്ങക്കുട്ടനും പീച്ചിങ്ങയും കൂടി കൊച്ചിയിലേക്ക് വിരുന്നുപോയി. കൊച്ചിയിൽ നിന്നും വിമാനത്തിലേറുവാൻ കൊച്ചു വെളുപ്പിനു യാത്രയായി. കൊച്ചടി വെച്ചവർ പാത്തും പതുങ്ങിയും പച്ചാളം ചന്തയിലെത്തിയപ്പോൾ വെണ്ടൂരുത്തിക്കാരൻ വെണ്ടയ്ക്ക പെട്ടെന്ന് തണ്ടുകാട്ടിക്കൊണ്ട് ചാടി വീണു. വെണ്ടയ്ക്കയെ കണ്ടു പാവയ്ക്ക പേടിച്ച് പാളയം കോട്ടയ്ക്ക് വണ്ടി കയറി. കോലത്തും വീട്ടിലെ കോവയ്ക്ക കോപിച്ച് കോവളത്തേക്കങ്ങു നാട് വിട്ടു. ചേനയമ്മാവനും ചെമ്പച്ചനും കൂടി പോലീസിലെത്തി പരാതി നൽകി. വെണ്ടയ്ക്ക റൗഡിയെ കസ്റ്റഡിയിലാക്കുവാൻ മത്തങ്ങ പോലീസ് കൊണ്ടുവന്നു. അതളം പോലുള്ള മത്തങ്ങയെ കണ്ട് വെണ്ടയ്ക്ക തണ്ടൻ വിറച്ചുപോയി. അതളം പോലുള്ള മത്തങ്ങയെ കണ്ട് വെണ്ടയ്ക്ക തണ്ടൻ വിറച്ചുപോയി. പേടിച്ചു മണ്ടിയ വെണ്ടയ്ക്ക പെട്ടെന്ന് കോലത്തെ സാമ്പാറിൽ ചെന്നു ചാടി. അച്ചിങ്ങക്കുട്ടനും പീച്ചിങ്ങയും കൂടി കൊച്ചിയിൽ നിന്നു തിരിച്ചുപോയി.